ഞാൻ മുമ്പ് ഇങ്ങോട്ട് എൻ്റെ ഒരു വീഡിയോയിൽ ഈ ഒരു കാർ വാക്യൂം ക്ലീനർ ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വീട് ക്ലീൻ ആക്കാനും എൻ്റെ ഹസ്ബൻഡിനെ കാർ ക്ലീൻ ആക്കാനും ഇത്ര ഹെൽപ്പ് ആക്കുന്ന ഒരു സാധനം വേറല്ല. ഈ വാക്യൂം ക്ലീനർ എനിക്ക് ഏറ്റവും ഉപകാരം തണുപ്പ് കാലത്താണ്. തണുപ്പ് കാലമായാലും കാർപ്പറ്റ് ഇടുന്നത് മസ്റ്റ് ആയതുകൊണ്ട് ഇതിന്റെ യൂസ് ഡബിൾ ആയിരിക്കും. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അത്രയും തണുപ്പാണ് വില്ലയിൽ ഉണ്ടാവുക. അപ്പോൾ കാർപ്പറ്റ് ഇടാതിരിക്കാൻ ഒട്ടും പറ്റൂല. ഇട്ടാൽ തന്നെ ഇടക്കിടക്ക് ക്ലീൻ ആക്കാൻ തന്നെ വേണം. ക്ലീൻ ആക്കിയില്ലെങ്കിൽ തുമ്മല്, ജലദോഷം, ചുമ എല്ലാം പെട്ടെന്ന് വരും. ഈ മക്കളുണ്ടല്ലോ, ഫുഡിന്റെ വേസ്റ്റ്, ചിപ്സ് ഇതെല്ലാം കൊണ്ടുപോയിടല് കാർപ്പറ്റിലും സോഫയിലുമാണ്. 2 വീക്കിൽ ഒരിക്കലും ഡീപ് ക്ലീൻ ചെയ്യും. പിന്നെ വേസ്റ്റ് കാണുമ്പോൾ ആ ഭാഗം മാത്രം ഇത് വെച്ചൊന്ന് ക്ലീൻ ആക്കും. നമ്മൾ ഡെയിലി ക്ലീൻ ആക്കുന്ന വേസ്റ്റിന് പുറമെ കാണാൻ പറ്റാതെ കിടക്കുന്ന മൈക്രോ പൊടിപടലങ്ങളെ നിഷ്പ്രയാസം പിടിച്ചെടുത്ത് കളയുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ വാക്യൂം ക്ലീനർ. ഈ വലിയ വാക്യൂം ക്ലീനറിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എന്നാൽ പവറിനൊട്ടും കുറവില്ല കേട്ടാ. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകും ചെയ്യാം. നമ്മുടെ വീട്ടിലെ സോഫയിലും കാർപ്പറ്റിലും ഒക്കെ എത്രത്തോളം പൊടി ഉണ്ടെന്ന് നമുക്ക് ഇതുപോലൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ മനസ്സിലാവും. ഈ മക്കൾക്ക് ഇടക്കിടക്ക് അലർജിയും തുമ്മലും ജലദോഷമൊക്കെ വരുന്നത് ഇതുകൊണ്ട് തന്നെ ആയിരിക്കും. ഓരോ മുക്കും മൂലയും നമുക്ക് കയ്യെത്താത്ത എല്ലാ കോർണറും സുഖമായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. ഞാൻ 2 വർഷം ഇത് വാങ്ങിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടല്ലോ, ഇതിന്റെ ലിങ്ക് ചോദിക്കരുത്. ബിക്കോസ് ഐ ബോട്ട് ഇറ്റ് ഫ്രം കാരിഫോർ. അറൌണ്ട് 200 to 250 റേഞ്ചിൽ വരുന്ന ഒരു വാക്യൂം ക്ലീനർ ആണ് ഇത്. ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ ചെയ്യാം. റീചാർജബിൾ ആണ്. ഇതുപോലെ ഒന്ന് വാങ്ങിയിട്ട് വീടൊന്ന് ക്ലീൻ ആക്കി നോക്ക്. എത്രത്തോളം പൊടി ഉണ്ടെന്ന് അപ്പൊ കാണാം.